ഇല്ലടേ ചോറായില്ല കേട്ടാ, ചോറായില്ല. ഇല്ല അന്നദാനം അന്നദാന സമയമായില്ലടാ, നീ വെയിറ്റ് ചെയ്യ്. ചോറായെന്ന് ചോദിച്ചോണ്ട് ഒരാള് കറങ്ങി തിരിഞ്ഞ് കിടക്കുക. വിശക്കുന്നുണ്ടോ എനക്ക്? നീ ചിരിച്ചാണ് നീ. ചിരിക്കാൻ പറ്റില്ല, നടുവയ്യ, കുഞ്ഞിപ്പോനായി, കാല് വയ്യ, നടുവയ്യ, ആകെ സീനാണ് ഇവിടെ. കംപ്ലീറ്റ് പ്രശ്നമാണ്. അതുപോലെ നടുവയ്യ. ഇങ്ങനെ ഇന്നലെ എന്റെ ഉളുക്ക ഇളക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ എടുത്ത് തലകുത്തി അടിച്ചു. ഉണ്ടായിരുന്ന നടുവും കൂടെ പോയി. ഒരിടത്ത് എണിക്കണമെങ്കിൽ ആരെയും സഹായം വേണം. വികലാംഗ പെൻഷൻ ഇനി അടുത്ത അപേക്ഷിക്കണം കമ്പനിക്ക്. ചോറ് കഴിക്കാനായിട്ട് ഇങ്ങനെ കറങ്ങി കിടക്കുക. ഇല്ലടേ, എന്തിനൊക്കെ ചോറില്ല കേട്ടാ. ചേട്ടാ, ചോറ് കഴിക്കാൻ വേണ്ടിട്ട് വന്ന് കുത്തിയിരിക്കാണ് ഇവിടെ. ചിരിച്ചാണ്ടാ നിന്റെ മുഖം കണ്ട്. ചിരിക്ക നീ, നോക്കട്ടെ മുഖം നോക്കട്ടെ. നോക്ക്, നീ ഇങ്ങോട്ട് നോക്ക്. ഇല്ലെന്നേ, നോക്കട്ടെ. നീ നിന്റെ മുഖം കാണുമ്പോ ഭയങ്കര ഇതാണ്. നോക്കട്ടെ, നിന്റെ മുഖം നോക്കട്ടെ. ചിരിച്ചാ ഇല്ല, കൈമാറ്റ് നീ. വിശക്കുന്നു. 7 ദോശ രാവിലെ വന്ന് 7 ദോശയും 2 മുട്ടയും ഒരാപ്പിളും എടുത്ത് തിന്നിട്ട് പോയി. എന്നിട്ട് പറയാ ഇപ്പൊ വിശക്കുന്നത്. പോയി ചിരിച്ചാടാ, ഞാൻ കാണുന്നു. നീ ചിരിച്ചാണ്, ചിരിക്കണം. നിന്റെ ചിരി കാണാൻ വേണ്ടിട്ടാണ് ഈ എല്ലാരും നോക്കിയിരിക്കുന്നത്. ചിരിച്ചാ നിന്നെ ചിരി ഭയങ്കര എന്നാ പറയുന്നത്. മോശം പങ്കം തന്നെ. ചിരിക്ക് നീ.